സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ. तेरी चाल बैकलेस सूट विच लगदी कमाल, ओ किथे चली जांदी है, ओ किथे चली जांदी है। तेनू पुछना है इको ही सवाल, ओ दस दे कुवारी आया किस दे तू नाल, क्यों दूरों दूरों जानी है, जान कड जानी है। इन्हें भी नखरे तू करना सोनिए, इन्हें भी नखरे तू करना सोनिए। दिल मेरा तेरे लिए धड़के नहीं, अज फिर किथे, अज फिर किथे, अज फिर കാത്തിരുന്നൊരു ചക്കരക്കുടം കയ്യിലെത്തുമ്പോൾ അമ്മാടിക്കൊരു ഗോലുമാല്, ചക്കരക്കുടം തൊട്ടു നോക്കി നാക്ക് പൊള്ളിയ ചങ്ങാടിക്കൊരു ഗോലുമാല്. ആത്താടി ആത്താടി ആടി കബടി പാത്താടി, പാത്തേണ്ടി പാത്തേണ്ടി പീലി കബടി പാത്തേണ്ടി. തെങ്കാശി പുഴയിൽ വൈകാശി തിങ്കൾ, തുണിയിലക്കണ് തിരയിലക്കണ് കണ്ട് കണ്ട്. ആരാണ്? അതാണ്. ആരാണ്? എന്താണ്? ആരാത്? അതിങ്ങനെ പേടിപ്പിച്ചാണ് ചോദിക്കണേ. ആരാത്? ഇവിടുത്തെ ഏറ്റവും തലവെച്ച പിള്ളേരുടെ സംഘം അത്. പട്ടക്ക് തുഴഞ്ഞ് പട്ടക മടിച്ച് പാണ്ടിയ പട്ട കേറി നീശ കൗണ്ടരേ മുരശ് മുട്ടി പാടടേ, തായ്മൊഴിയിൽ താളമേള മംഗളം. അഴക നീശ കൗണ്ടരേ മുരശ് മുട്ടി പാടടേ, തായ്മൊഴിയിൽ താളമേള മംഗളം. സംഘമാന സംഘകാല തമിഴ് പാടി തേരിലേറി താളം തുള്ളാൻ അടി അമ്മാടിയേ അടിയെ പോവുമേ. ഹര ഹരോ ഹര പാവാൻ സുന്ദരിയേ മുന്തിരിയേ, പാവാൻ സുന്ദരിയേ കുഴല് തന്നനത്തനം പാടിവാ. പടക്ക് കുഴഞ്ഞ് പടക പതിച്ച് പാട്ടിയ പട കേറി. ഞങ്ങൾ ഈ മൈക്കിൾ ജാക്സന്റെ സ്റ്റെപ്പൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അതിന് പറ്റിയ പാട്ട് വല്ലതും ഉണ്ടെങ്കിൽ കൊള്ളായിരുന്നു. வெடிக்குது என் ஹார்ட், துடிக்குது உன கேட்டு, மனசுக்குள்ள பஞ்சு மிட்டாய் ஸ்வீட். புருஷா புதுசு புதுசா தேடாதையா, மனச கலச்சு போட்டு தூங்காதையா. அழகை அழக வச்சு படுத்தாதம்மா, நீ தொட்டா உள்ள ஏறோ சும்மா சொல்ற.
కుర్చీని మార్చబెట్టి రాజమండ్రి రాగమంజరి మాయమ్మ పేరు తలవనోళ్ళు లేరు మేస్తిరి కళాకారుల ఫ్యామిలీ మరి నే గజ్జ కడితే నిద్రపోదు నిండు రాత్రి సొగులాడి స్వప్న సుందరి నీ మడత చూపు మా పటేల వల్ల పందిరి రచ్చరాజు పందె ఊపిరి నీ వంక చూస్తే గుండెలోన నీరి విరిడిరి ఏం రసిక రాజువో మరి నా దాసు బావ నీతో ఎప్పుడింత కిరికిరి ఏం రసిక రాజువో మరి నా దాసు బావ నీతో ఎప్పుడింత కిరికిరి ఆ కుర్చీని మార్చబెట్టి പൊളിച്ചെടുത്തേ ട്രാക്ക് മാറ്റി సిద్ధరాల మనసు నాది చిన్నగా పోతుంటావో చూడకపోతుంటావో ఇంట్లో చిన్నదాన్ని నేను సిద్ధరాల దాన్నితో చిన్నలు చూపిస్తావో సిద్ధరాల మనసు నాది చిన్నగా పోతుంటావో చూడకపోతుంటావో ఇంట్లో చిన్నదాన్ని నేను సిద్ధరాల దాన్నితో చిన్నలు చూపిస్తావో ఓ పిల్లగా వెంకటేశ్ చూడకపోతుంటావో కానకపోతుంటావో నా పిల్లగా వెంకటేశ్ చూడకపోతుంటావో కానకపోతుంటావో എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാമെന്ന് കരുതിയാൽ ഒന്നുകിൽ ജീവിതം വാർദ്ധക്യം കൊണ്ടുപോകും, അല്ലെങ്കിൽ മരണം. അതുകൊണ്ട് ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുക, സ്നേഹിക്കുക പരസ്പരം. ശുഭദിനം.